ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മലയാളം ഹെൽത്ത് ടിപ്സ് 5 എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നല്ല ഒരു ടിപ്സിനെ പറ്റിയാണ്. ഞാൻ ഈ തയ്യാറാക്കുന്നത് ഒരു ചെറിയ വീഡിയോ ആണ്, എന്നാലും വളരെയേറെ ഗുണം തരുന്ന ഒരു ഒറ്റമൂലിയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ ഉദ്ദേശിക്കുന്നത്. എത്ര വലിയ കടുത്ത ചുമകളെയും ഒരു ഒറ്റമൂലിയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ചുമ കാരണം ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കും നമ്മളെ എത്തിക്കാറുണ്ട്. എന്നാൽ എത്ര വലിയ കടുത്ത ചുമകളെയും ഒരു ഒറ്റമൂലിയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടത് എന്തൊക്കെയാണെന്നും എങ്ങനെ ഉപയോഗിച്ച് എപ്പോൾ കുടിക്കാമെന്നും നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ചായ ഇടാൻ കണക്കാക്കിയ ഒരു പാത്രം എടുക്കുക. അതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അല്പം കുരുമുളക് പൊടിയും ഇട്ട് ഒരല്പം തേനും ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് ഇരിക്കുന്ന സമയത്ത് 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആവുമ്പോൾ മാറ്റിവെച്ചതിന് ശേഷം രാവിലെയും വൈകുന്നേരവും കുടിക്കുക. എരി ഇഷ്ടമില്ലാത്തവർ ഒരല്പം കൽക്കണ്ടം ചേർത്ത് ഇളക്കി നല്ലതുപോലെ അങ്ങ് കുടിക്കുക. ഇതിലൂടെ എത്ര വലിയ കടുത്ത ചുമകളും ഈ ഒരു ഒറ്റമൂലിയിലൂടെ മാറിക്കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.